പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലെ ജനവിധി മാനിക്കുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ. നല്ല രീതിയിലുള്ള സഹതാപം UDF വിജയത്തിന് അടിസ്ഥാനമായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സഹതാപ തരംഗത്തിനിടയിലും 42,000-ത്തിലധികം വോട്ടുകൾ LDF സ്ഥാനാർത്ഥി ജെയ്ക് സി തോമസിന് നേടാനായി. പുതുപ്പള്ളിയിൽ ഇടതുമുന്നണിയുടെ അടിത്തറയിൽ കാര്യമായി ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇപ്രാവശ്യം ഇത്രയും വോട്ട് ലഭിച്ചത് LDFന്റെ നല്ല രീതിയിലുള്ള സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണെന്നും MV ഗോവിന്ദൻ പറഞ്ഞു. ജനാധിപത്യ മുന്നണിയുടെ പുതുപ്പള്ളിയിലുള്ള അടിത്തറയിൽ കാര്യമായ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. സഹതാപം നല്ല രീതിയിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രകടമായിട്ടുള്ള കാര്യം. മുമ്പ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു ചോദിച്ചു നോക്കിയാൽ 39,484 വോട്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നത്. ഇപ്രാവശ്യം 42,000-ത്തോളം വോട്ട് ലഭിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ LDFന്റെ നല്ല രീതിയിലുള്ള സംഘടനാ പ്രവർത്തനം, മികവുറ്റ രാഷ്ട്രീയ പ്രവർത്തനം, വികസനം സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട്, ഗവൺമെന്റിനെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട് എല്ലാം അവതരിപ്പിച്ച് നടത്തിയ സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സഹതാപ തരംഗത്തിനിടയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിന്റെ അടിത്തറ നിലനിർത്തി പോകാൻ സാധിച്ചിട്ടുള്ളൂ. BJPക്ക് വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്. 19,000 വരെ വോട്ട് നേടിയിട്ടുള്ള മണ്ഡലത്തിൽ 6,558 കുറഞ്ഞു. BJPയുടെ നല്ല ശതമാനം വോട്ട് UDFന് പോയിട്ടുണ്ട്. പരാജയത്തിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ വിലയിരുത്തലുകൾ നടത്തി ഫലപ്രദമായ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇതേ രീതിയിലായിരിക്കുമെന്നത് UDFന്റെ സ്വപ്നം മാത്രമാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. നമ്മൾ മത്സരം വരാൻ പോകില്ലേ, നമ്മളിപ്പോൾ മുൻകൂട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ BJP കേരളം ഭരിക്കുന്നു പറഞ്ഞില്ലേ? അതുപോലെ വേറൊരു പറഞ്ഞു, ഇതിന് ഒരാഘാതവും ഇല്ല, ഇതിന്റെ ഭാഗമായിട്ട് ഒരാഘാതവും പാർട്ടിക്കില്ല. ന്യൂസ് ഡെസ്ക് കണ്ണൂർ വിഷൻ.